ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു റെന്നീസ് ഡ്രീം വേൾഡ്. നമ്മളപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്രിഡ്ജ് ക്ലീനിങ് ആണ്. എനിക്കറിയാം എല്ലാവരും ഇപ്പം കൊറോണ കാരണം ക്വാറന്റൈൻ ആയിട്ട് വീട്ടിലെ തന്നെ ഇരിപ്പായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ബെസ്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നിങ്ങളുടെ ഫ്രിഡ്ജിന്റെ അകമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യല്. ഒരു ഫ്രിഡ്ജ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ തന്നെ ജനറലായിട്ട് നോക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് ഒന്ന്, ഫ്രിഡ്ജിന്റെ എല്ലാ വശങ്ങളിലും ഒരു 15 സെന്റിമീറ്റർ എങ്കിലും ഗ്യാപ്പ് വെക്കണം എയർ സർക്കുലേഷന്റെ കാര്യത്തിന് വേണ്ടിയിട്ട്. മറ്റൊന്ന്, ടിൽറ്റ് ചെയ്യാത്ത രീതിയിൽ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു പ്രതലത്തിൽ വേണം നമ്മുടെ ഫ്രിഡ്ജ് വെക്കാൻ വേണ്ടിയിട്ട്. ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ പ്രത്യേകം നോക്കണം. കാരണം പലപ്പോഴും നമ്മൾ വീട്ടിൽ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ അതിനുശേഷമൊക്കെ ഈ ഒരു കാര്യം മറന്നുപോകും. നമ്മുടെ യൂസർ മാനുവൽ നമ്മുടെ കയ്യിൽ ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പൊ ഇത് രണ്ട് എല്ലാവരും പ്രത്യേകം നോക്കേണ്ടതാണ്. ആഴ്ചക്ക് 2 തവണ, പറ്റിയില്ലെങ്കിൽ 1 തവണയെങ്കിലും നമ്മൾ നമ്മുടെ ഫ്രിഡ്ജിൽ ചെയ്യേണ്ട ഒരു സംഭവമാണ് ഡീഫ്രോസ്റ്റിംഗ്. ഈ ബട്ടണാണ് ഡീഫ്രോസ്റ്റിന്റെ ബട്ടൺ. എഴുതിയിട്ടുണ്ട് ഡീഫ്രോസ്റ്റ് എന്ന്. ജസ്റ്റ് നമ്മുടെ ഫ്രീസറിലും ചില്ലറിലും ഉള്ള സാധനങ്ങൾ എടുത്തു മാറ്റിയതിനു ശേഷം നമുക്ക് ചെയ്യാവുന്ന ഒരു സംഭവമാണ് ഡീഫ്രോസ്റ്റിംഗ്. ഡീഫ്രോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ എന്ത് പറ്റും, നമ്മുടെ സ്വാഭാവികമായിട്ടും നമ്മുടെ ഫ്രീസറിലുള്ള ആ ഐസ് മൊത്തം ഉരുക്കിയിട്ട് ഇവിടെ ഡീഫ്രോസ്റ്റ് ട്രേയിലേക്ക് വെള്ളം വന്ന് വരുന്നതായിരിക്കും. ഇതാ ഒരു ഓസ് കാണുന്നില്ലേ, അവിടെയാണ് വന്ന് വീഴുന്നത്. അത് കണ്ടൻസർ വർക്ക് ചെയ്യുമ്പോൾ അതിന്റെ ചൂടില് അത് ഇവാപ്പറേറ്റ് ചെയ്ത് പോയിക്കോളും. അതാണ് നോർമൽ പ്രൊസീജിയർ. ഇത് 3 ദിവസത്തിൽ ഒന്ന് ചെയ്യുകയാണെങ്കിൽ എത്രയും ഉത്തമമാണ്. ഞാൻ അതേപോലെ ഇന്ന് മനസ്സിലാക്കിയ ഒരു സംഭവമാണ് ഈ ആരോ പോയിന്റ് ചെയ്തിരിക്കുന്നതല്ലേ, മിനിമം എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്, ഇവിടെ മാക്സിമം എന്ന് എഴുതിയിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ ടെമ്പറേച്ചർ കൂട്ടുവാനും കുറയ്ക്കുവാനും വേണ്ടിയിട്ടാണ്. അതായത് വിന്റർ സീസണിലേക്ക്, അതായത് നമ്മുടെ മഞ്ഞുകാലം തണുപ്പുള്ള ടൈമുകളിലേക്ക് എപ്പോഴും നമ്മൾ എന്ത് ചെയ്യാം, കുറച്ചു വെക്കാം. കാരണം നമ്മുടെ അറ്റ്മോസ്ഫിയർ ടെമ്പറേച്ചർ കുറഞ്ഞിരിക്കുന്ന ടൈമില് ഫ്രിഡ്ജിന്റെ ടെമ്പറേച്ചറും കുറച്ചു വെക്കാവുന്നതാണ്. അപ്പൊ അത്രയും നമുക്ക് എന്താ പറയാ, നമ്മുടെ പവർ കൺസപ്ഷനും കാര്യങ്ങളെല്ലാം കുറച്ച് നമുക്ക് ചെയ്യേണ്ടി വരുന്നുള്ളൂ. അതേപോലെ സമ്മർ സീസൺ, നല്ല ചൂട് കാലത്ത് എന്ത് ചെയ്യാം, പെട്ടെന്ന് ഐസിന്റെ ഉപയോഗം നമുക്ക് കൂടുതലുള്ളപ്പോൾ ഇത് കൂട്ടിയിട്ട് വെക്കാവുന്നതാണ്. അപ്പൊ ഇന്നത്തെ എന്റെ പരിപാടി ഇത് ക്ലീൻ ചെയ്യലാണ്. ഇത് ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിനെ എങ്ങനെ നന്നായിട്ട് ഫ്രഷ് ആയിട്ട് സൂക്ഷിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ വീഡിയോയ്ക്ക് ശേഷം നിങ്ങൾ എല്ലാവരും പോയിട്ട് ഇത് ചെയ്ത് ഫ്രിഡ്ജ് ക്ലീൻ ആക്കേണ്ടതാണ്. ഈ ഒരു സംഭവം നമുക്ക് എല്ലാവർക്കും നോക്കി കാണും. ഈ ഒരു സ്ലീവിന്റെ അവിടെ ചെളി പിടിക്കുന്നത്, ഇത് ഫംഗൽ ഇൻഫെക്ഷനും മറ്റും കാരണമാകും. നമ്മൾ എപ്പോഴും ആഴ്ചക്ക് ഒരിക്കലല്ലേ മന്ത്ലി വൺസെങ്കിലും ഇത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കേണ്ടതാണ്. ഇത് നമുക്കിതാ ഇതുപോലെ പൊളിച്ചെടുക്കാവുന്നതാണ്. ഇതുപോലെ പൊളിച്ചെടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ ഇടയിലൊക്കെ ഇതുണ്ടാവും. ഇത് മൊത്തം നമ്മൾ ക്ലീൻ ചെയ്തിട്ട് വേണം ഇടാൻ. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഫ്രിഡ്ജ് മൊത്തം കാര്യമാക്കിയിട്ടുണ്ട്. ആദ്യം ഫ്രിഡ്ജ് ഓഫ് ചെയ്യുക, അതിനുശേഷം ഫ്രിഡ്ജിലും ഫ്രീസറിലും എല്ലാ സാധനങ്ങളും എടുത്ത് പുറത്തേക്ക് വെക്കുക. എന്നിട്ടൊരു ഏതെങ്കിലും ഒരു സോപ്പ് വെള്ളം അതൊരു തുണിയിലാക്കിയിട്ട് നല്ലോണം പിഴിഞ്ഞിട്ട് എല്ലാം തുടച്ചെടുത്ത് ക്ലീൻ ആക്കുക. ഈ പറഞ്ഞ പോലെ നമ്മുടെ ഈ സ്ലീവും വലിച്ചെടുത്തിട്ട് ഇതിന്റെ ഉള്ളിലും ക്ലീൻ ചെയ്യണം. എന്താ നിങ്ങൾ കാണുന്നുണ്ട് ഈ സംഭവമൊക്കെ ഇങ്ങനെ വൃത്തികെട്ടായിട്ടിരിക്കുന്നത്. ഇത് കാണുന്നില്ലേ പൂപ്പല്. ഇപ്പോഴുള്ള സംഭവം നമ്മുടെ ഫ്രിഡ്ജിനകത്ത് വന്നു കഴിഞ്ഞാല് നമ്മുടെ ഭക്ഷണ സാധനങ്ങളെല്ലാം അത് കേടാക്കാൻ ചാൻസ് ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇവിടെയാണെങ്കിലും ഇതുപോലെ ഉണ്ട്. ഇത് മൊത്തം നമുക്കൊന്ന് കുറച്ച് ക്ലീൻ ആക്കണം. ഇതുപോലെ ഊരിയെടുക്കുക ഓരോ പീസുകള്. സൂക്ഷിച്ചു വേണം ഇത് ഊരിയെടുക്കാൻ, ഒരിക്കലും പൊട്ടി പോകാൻ പാടില്ല. ഇവിടെ നോക്കിയാൽ കാണാം, ഇത് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഇതിന്റെ ഉള്ളില്. അപ്പൊ ഇത് ഇതുപോലെ ഓരോന്ന് ഊരിയെടുക്കുക. എല്ലാ അടിയിലും തട്ടിപ്പെടുത്താൽ മതി.
നമ്മൾ ഫ്രിഡ്ജിന്റെ മുക്കും മൂലയൊക്കെ ഇപ്പം ക്ലീൻ ആക്കിയിട്ടുണ്ട്. നോക്കിയാൽ തന്നെ കാണാം ഒരു പുത്തൻ ഫ്രിഡ്ജ് എങ്ങനെയാണോ അതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നോക്കിക്കോ ഫ്രണ്ട്സ്, നമ്മുടെ ഫ്രിഡ്ജ് ഇതാ ഒരു പുത്തൻ പുതിയ ഫ്രിഡ്ജ് എങ്ങനെ കിട്ടിയോ അതേ രീതിയിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം വളരെ വൃത്തിയായി, ഇപ്പൊ നല്ല വെള്ള കളറെല്ലാം തെളിഞ്ഞ് കാണാം. ഇപ്പോഴൊന്നും സമാധാനം. നമുക്ക് ഹൈജീൻ ആയിട്ടുള്ള ഫുഡ് വേണമെങ്കിൽ ക്ലീൻ ആയിട്ടുള്ള ഒരു ഫ്രിഡ്ജ് എന്തായാലും വേണം. അപ്പോൾ ഭാര്യയെ സ്നേഹിക്കുന്ന ഭർത്താക്കന്മാർക്കെല്ലാം വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാവുന്ന ഒരു ഈസി ട്രിക്കാണ് ഞാനിപ്പം പറഞ്ഞു തന്നിരിക്കുന്നത്. എല്ലാവരും ചെയ്യുക, നല്ലതാണ്. കാരണം ഫ്രിഡ്ജ് വൃത്തിയായിരുന്നാൽ അതിനുള്ളിലിരിക്കുന്ന ഭക്ഷണ സാധനങ്ങളും വൃത്തിയായിട്ടിരിക്കും. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടിരിക്കുക. നമുക്ക് കൊറോണനെയൊക്കെ തുരത്തണ്ടേ? അപ്പം വേറെ ഒന്നും പിടിപെടാണ്ട് വീട്ടിൽ സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വീടും നന്നാവും, നമ്മുടെ ശരീരവും നന്നാവും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ കാത്തിരിക്കുക. അപ്പം വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.